ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ഏരൂർ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന അതിജീവനത്തിനായി ജൈവ വൈവിധ്യത്തിന്റെ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഏരൂർ സർക്കാർ ഹൈസ്കൂളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയന്റെ അധ്യക്ഷതയിൽ പുനലൂർ എം എൽ എ പി എസ് സുബാൽ നിർവഹിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കുവാനുള്ള ഏത് പ്രവർത്തനങ്ങളും സംഘടനകളും പ്രസ്ഥാനങ്ങളും വ്യക്തികളും ഉത്തരവാദിത്വത്തോടെ നമുക്ക് ഏറ്റെടുക്കേണ്ടതായി. ഏറ്റവും വലിയ ഗുരുതരമായൊരു ഭീഷണി എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യം. ഇപ്പോഴും അതിൻ്റെ ഒരു വിപത്ത് നമ്മൾ ഗൗരവമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം പ്ലാസ്റ്റിക് ഇപ്പോൾ നമ്മുടെ ചുറ്റും തന്നെ പ്ലാസ്റ്റിക്കാണ്. എന്താണ് ഒരു മുട്ടായി വാങ്ങിച്ച് തിന്നാലും അതിൻ്റെ തൊലി എന്ന് പറയുന്ന പ്ലാസ്റ്റിക്കാണ് നമ്മൾ ഇങ്ങോട്ട് കളയുക. ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ട് അതിൻ്റെ പ്ലാസ്റ്റിക് കളയുക. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വലിയ തോതിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക, മാലിന്യങ്ങൾ പരമാവധി കുറയ്ക്കുക, അതിൻ്റെ യഥാർത്ഥമായ സംസ്കരണം നടക്കുക, നമ്മുടെ ജലാശയങ്ങൾ നമ്മൾ നല്ലതുപോലെ വൃത്തിയായി സൂക്ഷിക്കുക. ഇപ്പോൾ വന്ന കണക്കുകളൊക്കെ പറയുന്നത് ഇന്ത്യയിലെ നദികളിൽ ഏതാണ്ട് 60% വിഷ ലോഹങ്ങൾ നിറഞ്ഞ ജലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വൈസ് പ്രസിഡന്റ് ചിന്നു വിനോദ, സ്ഥിരസമിതി അധ്യക്ഷൻ ജി അജിത്ത, വാർഡംഗം പി എസ് സുമൻ, തൊഴിലുറപ്പ് പദ്ധതി എ ഇ നൂർജഹാൻ, ഹരിത കേരളം മിഷൻ കോർഡിനേറ്റർ സ്മിത വി നായർ, തൊഴിലുറപ്പ് പദ്ധതി ഓവർസിയർ രമ്യ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർക്ക് പല തണൽ വൃക്ഷത്തൈകളും വിതരണം ചെയ്തു. ഏരൂർ കരിമ്പിങ്ങോണം ടീം ഫിനിക്സ് കലാകായിക വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചിന്നു വിനോദ് ഉദ്ഘാടനം ചെയ്തു. മുരുകിങ്കോട് പ്രദേശത്ത് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾക്ക് ടീം ഫിനിക്സ് തുടക്കം കുറിച്ചത്. ഒരു വീട്ടിൽ ഒരു തൈ എന്ന ലക്ഷ്യത്തോടെ ഈ ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഒരു തൈ നട്ടുകൊണ്ട് നമ്മുടെ ഭൂമിയും പ്രകൃതിയും എല്ലാം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഇന്നത്തെ ഈ വർഷത്തെ പരിസ്ഥിതി നമ്മൾ ആചരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഭൂമിയെ ഇപ്പം മാറി മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനമൊക്കെ നമുക്കറിയാം. നമുക്ക് ഓരോ മേഖലകളിലും ഇപ്പോൾ മരങ്ങളെല്ലാം വെട്ടിമുറിച്ച് കാലാവസ്ഥയ്ക്കും മറ്റ് ഭൂമി പ്രകൃതി ദുരന്തങ്ങളെല്ലാം വഴി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇനിയുള്ള കാലഘട്ടമെങ്കിലും നമുക്ക് ഒരു തൈ നട്ടുകൊണ്ട് നമ്മുടെ ഭൂമിയും പ്രകൃതിയും എല്ലാം സംരക്ഷിച്ചുകൊള്ളുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് ഇവിടെ ഈ ടീം ഫിനിക്സ് സംഘടിപ്പിച്ച ഒരു വൃക്ഷത്തൈ ഒരു വീട്ടിലെന്ന ഈ ഒരു ലക്ഷ്യം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പരിസ്ഥിതി ദിനത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ഫിനിക്സ് സെക്രട്ടറി അജിൽ മധു അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി സുമിന, മാധ്യമപ്രവർത്തകൻ ചന്തു ഏരൂർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നാട്ടുവാർത്ത ഏരൂർ.